ബ്രീഡേഴ്സിൻ്റെ മെയിൻ കൺസേൺ ആണ് ഡോഗ്സിൻ്റെ മേറ്റിംഗ് ടൈം, അതുപോലെ തന്നെ അവരുടെ പ്രഗ്നൻസി കെയർ, അതുപോലെ തന്നെ അവരുടെ ലിറ്റർ ആവുക എന്നൊക്കെ ഡെലിവറി ഒക്കെ ബ്രീഡേഴ്സിൻ്റെ ഡോഗിനെ വളർത്തുന്ന എല്ലാവരുടെ ഒരു മെയിൻ കൺസേൺ ആണ്. ഡിയർ പെറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ ഡോക്ടർ അരുണിൻ്റെ വെറ്റിനറി ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ നമുക്കൊരു പുതിയ മെഷീൻ, അതായത് പ്രൊജസ്ട്രോണിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുന്ന ഒരു പുതിയ മെഷീൻ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ബ്രീഡേഴ്സിൻ്റെ മെയിൻ കൺസേൺ ആണ് ഡോഗ്സിൻ്റെ മേറ്റിംഗ് ടൈം, അതുപോലെ തന്നെ അവരുടെ പ്രഗ്നൻസി കെയർ, അതുപോലെ തന്നെ അവരുടെ ലിറ്റർ ആവുക എന്നൊക്കെ ഡെലിവറി ഒക്കെ ബ്രീഡേഴ്സിൻ്റെ ഡോഗിനെ വളർത്തുന്ന എല്ലാവരുടെ ഒരു മെയിൻ കൺസേൺ ആണ്. അപ്പം നമുക്കറിയാം, ഈ ഡോഗ് 6 monthsലൊക്കെ ഒരിക്കലാണ് ഹീറ്റിലാവുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുകയാണ് ഇയാളുടെ ബ്രീഡ് ചെയ്യേണ്ട ടൈമിന് വേണ്ടിയിട്ട്. അപ്പോൾ ഓവുലേഷൻ ടൈം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൊജസ്ട്രോൺ അസയും അതുപോലെ തന്നെ വജൈന സൈറ്റോളജിയും ഒക്കെ ചെയ്യുന്നത്. ഇത് രണ്ടും കൂടെ കോറിലേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ബ്രീഡിംഗ് ടൈം എപ്പോഴാണ് ഇയാളെ മേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. അപ്പം ഇത് ഈ പ്രൊജസ്ട്രോൺ അസൈ ചെയ്യുന്നത് പല മെഷീൻസ് വഴി ചെയ്യാറുണ്ട്. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു സ്ട്രിപ്പ് മെത്തേഡാണ്, ഒരു ലാറ്ററൽ ഫ്ലോ മെത്തേഡ് എന്നൊക്കെ പറയാം. അത് വെച്ചിട്ട് ചെയ്യുന്ന ഒരു മെഷീനാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. പ്രൊജസ്ട്രോൺ എന്താണെന്ന് വെച്ചാൽ, പ്രൊജസ്ട്രോൺ ഡോഗിൻ്റെ ബ്ലഡിൽ, ഈവൻ നമ്മുടെ ബ്ലഡിലും ഹ്യൂമൻ്റെ ബ്ലഡിലും ഒക്കെ കാണുന്ന ഒരു ഹോർമോണാണ് പ്രൊജസ്ട്രോൺ എന്ന് പറയുന്നത്. പ്രൊജസ്ട്രോൺ എലിവേറ്റഡ് ആവുന്നത് ഓവുലേഷൻ ടൈമിലാണ്. ഡോഗിൻ്റെ ഓവുലേഷൻ, അതായത് ഫീമെയിൽ ഡോഗിൻ്റെ ഓവുലേഷൻ ടൈമിലാണ് പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോൺ എലിവേറ്റഡ് ആവുന്നത്. അപ്പോൾ ഇതിൻ്റെ വാല്യൂ നമ്മൾ കണ്ടുപിടിച്ചിട്ടാണ് എന്ന് മേറ്റ് ചെയ്യണം, ഇയാളുടെ മേറ്റ് ചെയ്യേണ്ട ടൈം കഴിഞ്ഞോ എന്നൊക്കെ നമ്മൾ അറിയുന്നത്. നോർമലി ഈ പ്രൊജസ്ട്രോണിൻ്റെ വാല്യൂ ഹീറ്റ് പീരീഡ് മുന്നേ 1.5 നാനോഗ്രാമിലൊക്കെ കുറവായിരിക്കും, അതായത് 0 ആ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കും. പോകെ അതിൻ്റെ വാല്യൂ ഇൻക്രീസ് ആയി വരികയാണ്. അത് ഒരു 5 to 12 ആ ഒരു റേഞ്ചിൽ എത്തുമ്പോഴാണ് നമ്മൾ ബിറ്റ്വീൻ 5നും 12നും ഇടയിൽ എത്തുമ്പോഴാണ് നമ്മൾ മേറ്റ് ചെയ്യാനുള്ള ടൈം ആയി എന്ന് പറയുന്നത്. അത് 2 ടൈമാണ് നമ്മൾ എടുക്കുന്നത്, ആൾട്ടർനേറ്റ് ഡേയ്സ് ആയിട്ടുള്ള 2 ടൈം. ഇപ്പം നമ്മളൊരു ഡോഗിൻ്റെ പ്രൊജസ്ട്രോൺ ചെക്ക് ചെയ്യുകയാണ്. അപ്പം നമുക്ക് കിട്ടിയ വാല്യൂ എന്ന് പറയുന്നത് 2 ആണെങ്കിൽ നമ്മൾ ഒരു 2 days കൂടെ വെയിറ്റ് ചെയ്തിട്ട് ഒന്നും കൂടെ അയാളുടെ പ്രൊജസ്ട്രോൺ ചെയ്ത് നോക്കും, ഒന്നും കൂടെ അയാളുടെ ബ്ലഡ് നോക്കിയിട്ട് വീണ്ടും പ്രൊജസ്ട്രോൺ ചെയ്ത് നോക്കും. എന്നിട്ട് നമ്മൾ നോക്കും വാല്യൂ ഇൻക്രീസ് ആയിട്ടുണ്ടോ എന്ന്. വാല്യൂ ഒരു 5 മുതൽ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഒരു 6, 7, 8, 9, 10 ആ ഒരു റേഞ്ചിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇമ്മീഡിയറ്റ് മേറ്റിംഗ് പറയാൻ പറ്റും. അതാണ് പ്രൊജസ്ട്രോൺ അസയുടെ ഒരു റിലയബിലിറ്റി എന്ന് പറയുന്നത് അതാണ്. അപ്പം അത് ചെയ്യുന്ന ഒരു മെഷീനാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞു, അത് ചെയ്യുന്ന ഒരു മെഷീനാണ് നമ്മളിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. മെഷീനും അതുപോലെ തന്നെ ആ ചെയ്യുന്ന പ്രോസസ്സും ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ അരുണിൻ്റെ വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് പോകാം, വെറ്റ് ക്രോസിലേക്ക്. സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വെറ്റ് ക്രോസ് പെറ്റ് ഹോസ്പിറ്റലിലാണ്, ഡോക്ടർ അരുണിൻ്റെ വെറ്റ് ക്രോസ് പെറ്റ് ഹോസ്പിറ്റലിൽ. നമ്മുടെ ഹോസ്പിറ്റൽ ഉള്ളത് തേവള്ളി ഹൈസ്കൂൾ ജംഗ്ഷനിലാണ് നമ്മുടെ ഹോസ്പിറ്റൽ ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഡോക്ടർ അരുണിനെ പരിചയപ്പെടാൻ. ഇതാണ് ഡോക്ടർ അരുണിൻ്റെ വെറ്റ് ക്രോസ് ഹോസ്പിറ്റൽ. നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ തന്നെ നമ്മളെ സ്വീകരിച്ചത് ഡോക്ടർ പെറ്റ് ടോമിയാണ്. ടോമിയുടെ 2 കാലുകളും ഒരു ആക്സിഡന്റ് നഷ്ടപ്പെട്ട് അവനെ അങ്ങനെ ഓണേഴ്സ് ഉപേക്ഷിച്ചു പോയതാണ്. ഇപ്പം ഡോക്ടർ സ്വന്തമാണ് ഈ ടോമി. ഇത് IP യൂണിറ്റിലെ ഒരു അന്തേവാസിയാണ്, ഫ്രാക്ചറിന്റെ ട്രീറ്റ്മെന്റിലാണിപ്പോൾ. ഡോക്ടർ, എങ്ങനെയാണ് ഇവിടുത്തെ ടൈമിംഗ് ഒക്കെ? ടൈമിംഗ് നമുക്ക് 24 hours ആണ്. എല്ലാ ദിവസവും 24. നമുക്ക് എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് ഇവിടെ ഉള്ളത്? ഇവിടെ ട്രീറ്റ്മെന്റ് നമുക്ക് 24 hours ഉണ്ട്. പിന്നെ IP ഉണ്ട്, ഇൻപേഷ്യന്റ് ഉണ്ട്. ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് അങ്ങനെ ഫെസിലിറ്റി ഇവിടെ അടുത്ത് വേറെ ഹോസ്പിറ്റലിൽ ഇല്ല. ഇവിടെ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്യാൻ പറ്റും.
പിന്നെ നമുക്ക് ഗ്രൂമിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നതേ ഉള്ളൂ. പിന്നെ നമ്മളിപ്പോൾ ഈ ട്രീറ്റ്മെന്റ് വൈസുള്ള ഗ്രൂമിങ് ഒക്കെ ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പൊ ചേട്ടാ പഠിച്ച് സ്കിൻ ഇൻഫെക്ഷൻ ആയിട്ടൊക്കെ വരുന്നത് ചെയ്യാറുണ്ട്. അല്ല ഡിസൈൻ ആയിട്ടുള്ളത് നമ്മൾ ചെയ്യുന്നില്ല. ട്രീറ്റ്മെന്റ് മെഡിസിൻസ് അല്ലാണ്ട് നമുക്ക് വേറെ എന്തൊക്കെ സാധനങ്ങളുണ്ട്? മീൻസ് ലൈക്ക് പെറ്റ് ഫുഡ് ആക്സസറീസ് ഒക്കെ അവൈലബിൾ ആണ്. ഫുഡ് ഉണ്ട്, ആക്സസറീസ് ഉണ്ട്. പിന്നെ ട്രീറ്റ്മെന്റ് നമുക്ക് വേണ്ട ഓൾമോസ്റ്റ് ആ മെഡിസിൻ ഇവിടെ തന്നെ ഉണ്ട്, പുറത്ത് എഴുതാറില്ല. പിന്നെ നമുക്ക് ലാബ് ആണെങ്കിൽ ഈ ഫീക്കൽ സാമ്പിൾ എല്ലാം നോക്കും, പ്രൊജസ്ട്രോൺ നോക്കും, മൈക്രോസ്കോപ്പിന്റെ ഫെസിലിറ്റീസ് ഉണ്ട്, പ്രൊജസ്ട്രോൺ നോക്കും. പിന്നെ നമ്മൾ സെറോ അനലൈസ് നോക്കാറുണ്ട്, ഈ ക്രിയാറ്റിൻ, കിഡ്നി ഫങ്ഷന്റെ. നമ്മളിന്ന് വന്നേക്കുന്നത് നമ്മൾ ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഡോഗിന്റെ പ്രൊജസ്ട്രോൺ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്കതിന്റെ പ്രോസസ്സിലേക്ക് പോകാം. പ്രൊജസ്ട്രോൺ ചെയ്യുന്നതിന്റെ ടെക്നിക്കൽ സൈഡും അതിന്റെ മെഷീൻസിന്റെ ഒക്കെ പ്രവർത്തന രീതിയൊക്കെ നമുക്ക് ഡോക്ടർ ഡിസ്ക്രൈബ് ചെയ്ത് തരും. നമ്മൾ ഈ പ്രൊജസ്ട്രോൺ നോക്കുന്നത് ബ്ലഡിന്റെ സിറത്തിനകത്താണ്. അപ്പോൾ ഈ സിറം നമ്മൾ എടുക്കണമെങ്കിൽ ആദ്യം ഒന്ന് സെൻട്രിഫ്യൂജ് ചെയ്യണം. ഒരു 5 മിനിറ്റ് സെൻട്രിഫ്യൂജ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിന്റെ സിറം മേളിൽ കിട്ടും. അതിൽ നിന്നാണ് നമ്മൾ സാമ്പിൾ എടുത്ത് പ്രൊജസ്ട്രോൺ നോക്കുന്നത്. നമ്മുടെ പ്രൊജസ്ട്രോണിന്റെ കിറ്റാണ്. ഇതിനകത്ത് ഒരു നമ്മുടെ ലാറ്ററൽ ഫ്ലോ വഴി വർക്ക് ചെയ്ത ഒരു കിറ്റാണ്. ഈ കിറ്റ് ഉണ്ടാവും. ഇത് നമ്മുടെ ഈ മൈക്രോ പിക്കറ്റിൽ ഇടുന്ന ഒരു ടിപ്പാണ്. ഇത് നമുക്ക് ഇതിനകത്ത് തന്നെ അവർ തന്നെ അതിൻ്റെ റിയേജൻറ്റും തരും. ഒരു സാമ്പിളിനും ഒരു റിയേജൻറ്റ്, അതൊരു അപ്പോൾ ആദ്യം നമ്മൾ ഈ സെറോ എടുത്ത് ഈ റിയേജൻറ്റുമായിട്ട് മിക്സ് ചെയ്യണം. അതിനൊരു ക്വാണ്ടിറ്റി ഉണ്ട്, ഒരു 75 മൈക്രോലിറ്റർ അവർ പറയുന്നത്. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം മിക്സ് ചെയ്യണേ. നമ്മൾ നല്ലോണം മിക്സ് ചെയ്തെടുക്കണം, ഒരു 10 times. മിക്സ് ചെയ്തേക്കുന്ന സാധനം നമ്മൾ ഈ ലാറ്ററൽ ഫ്ലോയിലോട്ട് ഒഴിക്കണം. ഇത് മൂവായി വരും. ആ സിറവും നമ്മുടെ റിയേജൻറ്റൂടെ കലർന്ന് ഇത് മൂവായി ഇങ്ങേറ്റം വരെ വരും. ഫുള്ള് വന്നതിന് ശേഷം നമ്മൾ ആ മെഷീനിലോട്ട് ഇത് ലോഡ് ചെയ്യാം. മെഷീനിൻ്റെ റീഡിങ് ആണ്. ഇതാണ് നമ്മുടെ മറ്റേ ഫൈൻ കെയറിൻ്റെ പ്രൊജസ്ട്രോൺ അനലൈസർ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇത് ലോഡ് ചെയ്യാനൊരു റിസീവർ കാണും. അപ്പോൾ അതിലോട്ട് നമ്മൾ ഈ സ്ട്രിപ്പ് ഇടുക, ഇതിൽ സെലക്ട് ചെയ്യുക, ലോഡ് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് ഒരു 20 മിനിറ്റ്സ് ടൈം വേണം. 20 മിനിറ്റ്സ് കഴിയുമ്പോൾ ഇതിനകത്തിൻ്റെ റീഡിങ് കാണിക്കും. പിന്നെ നമ്മളൊരു സെറ്റ് ഓഫ് സാമ്പിളിന് ഒരു മൈക്രോ ചിപ്പും കൂടെ കാണും ഇതിനകത്ത്. ഇനി നമ്മൾ ഈ ടെസ്റ്റ് കൊടുത്താണ്. ടെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ്, നിയർ അബൌട്ട് 15 മിനിറ്റ് ഉണ്ട് പിന്നെ റീഡിങ് കാണിക്കാൻ. അപ്പോൾ നമ്മുടെ റിസൾട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് അടുത്ത അവർ ചോദിക്കുന്നത് പേര് ചോദിക്കും, സാമ്പിളിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ഡോഗിൻ്റെ പേരാണെങ്കിൽ ഡോഗിൻ്റെ പേര്, അല്ലെങ്കിൽ ഓണറുടെ പേര് തന്നെ കൊടുത്തു. ഇപ്പോൾ രാജേന്ദ്രൻ എന്നല്ലേ പറഞ്ഞു. നമ്മൾ ഓണറുടെ പേര് കൊടുത്തു, ഓക്കെ കൊടുത്താൽ റിസൾട്ട് ഇപ്പോൾ തന്നെ ഇത് റിസൾട്ടായിട്ടുണ്ട്. ഇതിപ്പോൾ പ്രൊജസ്ട്രോൺ 9 നാനോഗ്രാം/ml ആണ് വരുന്നത്. പ്രിൻ്റ് കൊടുത്താൽ
ഇതിലിപ്പോൾ 9 ആണ് വാല്യൂ. അപ്പോൾ നമ്മൾ പ്രൊജസ്ട്രോൺ നോർമലി 5 to 12 ആണ് റേഞ്ച് പറയുന്നത്. കറക്റ്റ് ഓവുലേഷൻ നടക്കുന്നത് 8 എന്നുള്ള വാല്യൂ ഇല്ല. അപ്പോൾ ഇത് കറക്റ്റ് ടൈമാണ്. നമ്മുടെ ഇന്നത്തെ സാമ്പിൾ നമ്മൾ പരിശോധിച്ചപ്പോൾ നമുക്ക് കിട്ടിയ വാല്യൂ എന്ന് പറയുന്നത് 9 ആണ്. 9 നാനോഗ്രാം പെർ ml ആണ്. അപ്പം അത് 5നും 12നും ഇടയ്ക്ക് ആയതുകൊണ്ട് നമുക്ക് ഡോഗിനെ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ മീറ്റ് ചെയ്യിക്കാവുന്നതാണ്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അത് ഉപയോഗപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക, വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.